സംസ്ഥാന ചലച്ചിത്ര അവാർഡുകൾ പ്രഖ്യാപിച്ചിരിക്കുന്നു. വിനായകൻ മികച്ച നടനായിരിക്കുന്നു, രജുഷ വിജയൻ മികച്ച നടിയായി തിരഞ്ഞെടുക്കുന്നു. ഇപ്പോൾ ന്യൂസ് ഡെസ്കിൽ നിന്ന് ബിജു മുത്തത്തി ചേരുകയാണ്. ബിജു, അവാർഡുകൾ പ്രഖ്യാപിച്ചിരിക്കുന്നു, നേരത്തെ പ്രതീക്ഷിച്ചതുപോലെ തന്നെയാണോ? ഒപ്പം പുലിമുരുകൻ തുടങ്ങി മോഹൻലാലിന്റെ ചിത്രങ്ങളെയൊക്കെ കടത്തി വെട്ടിക്കൊണ്ടാണ് വിനായകൻ മികച്ച നടനായി തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്. ജോർജറ്റ്, അല്പസമയം മുമ്പ് നമ്മൾ വിനായകനെ കണ്ടു, വിനായകന്റെ ശബ്ദം കണ്ടു. ഒരുപക്ഷെ ഈ ഒരു മലയാള സിനിമയിലെ ഒരു വലിയൊരു നവധാരയെ, ഒരു വലിയൊരു പരിവർത്തനത്തിനും പരീക്ഷണത്തിനും തയ്യാറായ ഒരു നവധാരയെ തീർത്തു പ്രോത്സാഹിപ്പിച്ചു കൊണ്ടിട്ടുള്ള, അല്ലെങ്കിൽ അവരെ ഉൾക്കൊണ്ടു കൊണ്ടിട്ടുള്ള ഒരു അവാർഡ് പ്രഖ്യാപനമാണ് ഇപ്പോൾ നടന്നിട്ടുള്ളത്. ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ പേർ കാണുകയോ ഏറ്റവും കൂടുതൽ പണം മുടക്കി ചെയ്യുന്ന കെട്ടുകാഴ്ചകൾക്കപ്പുറത്ത് മലയാള സിനിമ മണ്ണിലിറങ്ങി നടക്കുന്ന മലയാള സിനിമയെ കണ്ടു എന്നും, കൃത്യമായ അഭിനയത്തിൻ്റെ, അതായത് ഒരുപക്ഷെ താര ബഹളങ്ങളിലേക്കൊന്നും പോകാതെ കൃത്യമായി കഴിഞ്ഞ വർഷത്തെ മലയാള സിനിമയുടെ ചരിത്രത്തെ ഇളക്കി മറിച്ച സിനിമയ്ക്ക് തന്നെ അവാർഡ് ലഭിച്ചു എന്നുള്ളത് ഒരുപക്ഷെ വലിയ ഈ അവാർഡ് ചരിത്രത്തിൽ തന്നെ ഒരു വലിയൊരു മുന്നേറ്റമുണ്ട്. ഒരു ഈ അവാർഡ് എന്നെ സംബന്ധിച്ചിടത്തോളം, ഈ അവാർഡ് പ്രഖ്യാപനത്തിനെ സംബന്ധിച്ചിടത്തോളം ചരിത്രപരമായി തന്നെ വലിയൊരു പ്രാധാന്യമുണ്ടെന്നാണെന്ന് തോന്നുന്നത്. കാരണം ഈ ഒരു നവ സിനിമകളെ, ഒരു നവധാര എന്ന് പറയുന്ന ഒരു സിനിമകളെ, അത് കലയായാലും അത് കമേഴ്സ്യൽ രീതിയിൽ വന്ന സിനിമകളെ ആയാലും, രണ്ടിനെയും മനസ്സിലാക്കിക്കൊണ്ട് തിരിച്ചറിഞ്ഞുകൊണ്ടിട്ടുള്ള ഒരു അവാർഡാണ്. ഇപ്പോൾ നമുക്കറിയാം, സോഷ്യൽ മീഡിയയൊക്കെ വിനായകന് വേണ്ടി മണിക്കൂറുകൾ, ഈ അല്പസമയം മുമ്പ് വരെ ആഗ്രഹ സോഷ്യൽ മീഡിയയിലൊക്കെ ഒരു വൈറലായതാണ് വിനായകന് അവാർഡ് നൽകണം എന്ന അർത്ഥത്തിലുള്ള. ഒരുപക്ഷെ ആ ഒരു നീതിയോട്, അതായത് അത്രയേറെ ജനങ്ങളുടെ ഒരു ആഗ്രഹത്തോട് നീതി പുലർത്തുന്ന, യഥാർത്ഥ നല്ല സിനിമാ പ്രേക്ഷകരെ സംബന്ധിച്ചിടത്തോളം നീതി പുലർത്തുന്ന ഒരു അവാർഡായി ഒരുപക്ഷെ കാണണം ഈ അവാർഡ് പ്രഖ്യാപനം. വിജയമുത്തത്തി തിരിച്ചറിയാം. ഇപ്പോൾ അവാർഡ് പ്രഖ്യാപന സ്ഥലത്ത് നിന്ന് ഷീജ തീരുകയാണ്. ഷീജ, അവാർഡുകൾ പ്രഖ്യാപിച്ചിരിക്കുന്നു, കൂടുതൽ വിവരങ്ങൾ അവിടെ നിന്ന് നൽകാൻ കഴിയുന്നത്? ഷീജ, തീർച്ചയായും 43-ാമത് സംസ്ഥാന ചലച്ചിത്ര അവാർഡുകളാണ് അല്പം മുൻപ് സാംസ്കാരിക വകുപ്പ് മന്ത്രി എ കെ ബാലൻ പ്രഖ്യാപിച്ചത്. മികച്ച സിനിമയായി മാൻഹോൾ തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നു. മികച്ച സംവിധായിക മാൻഹോളിന്റെ തന്നെ സംവിധായകയായ വിധു വിൻസെന്റ് ആണ്. മികച്ച നടനായി തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത് വിനായകനാണ്. വിനായകന്റെ കമ്മട്ടിപ്പാടത്തിലെ അഭിനയത്തിനാണ് വിനായകൻ മികച്ച നടനായിരിക്കുന്നത്. മികച്ച നടിയായി തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത് രജീഷ വിജയനാണ്. അനുരാഗ കരിക്കൻ വെള്ളത്തിലെ അഭിനയത്തിനാണ് രജീഷ ഈ പുരസ്കാരം നേടിയത്. മികച്ച രണ്ടാമത്തെ ചിത്രമായി തെരഞ്ഞെടുക്കപ്പെട്ടത് ഒറ്റയാൽ പാതയാണ്. സന്തോഷ് ബാബുസേനന്റെയും സതീഷ് ബാബുസാനിന്റെയും ചിത്രമായ ഒറ്റയാൽ പാത. മികച്ച സ്വഭാവ നടനായി കമ്മട്ടിപ്പാടത്തിലെ അഭിനയത്തിന് മണികണ്ഠൻ ആചാര്യ തെരഞ്ഞെടുക്കപ്പെട്ടു. അതോടൊപ്പം തന്നെ മികച്ച സ്വഭാവ നടിയായി ഓലപ്പീട്ടിയിലെ അഭിനയത്തിന് കാഞ്ചനയാണ് തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്. മികച്ച ബാലതാരമായി ഗപ്പിയിലെ അഭിനയത്തിന് ചേതൻ ജയലാലും. മികച്ച ബാലതാരം പെൺ ഇതിൽ വിഭാഗത്തിൽ കുച്ചൗലോ ബൗലോ അയ്യപ്പ കൗലോയിലെ അഭിനയത്തിന് അഭിനി ആദിയും പുരസ്കാരം നേടിയിരിക്കുന്നു. ഒപ്പം തന്നെ മികച്ച ഛായാഗ്രാഹകനായി എം ജെ രാധാകൃഷ്ണനാണ് തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്. കാടുപൂക്കുന്ന നേരത്തിലെ അദ്ദേഹത്തിന്റെ ക്യാമറ മികവിനാണ് പുരസ്കാരം അദ്ദേഹത്തിന് ലഭിച്ചിരിക്കുന്നത്. മികച്ച തിരക്കഥാകൃത്തായി മഹേഷിന്റെ പ്രതികാരത്തിന്റെ തിരക്കഥാകൃത്ത് ശ്യാം പുഷ്കരനാണ് അർഹനായിരിക്കുന്നത്. മികച്ച ഗാനരചയിതാവ് ഒ എൻ വി കുറുപ്പാണ്. കാമ്പോജി എന്ന ചിത്രത്തിലെ നടവാതിൽ തുറന്നില്ല എന്ന ഗാനത്തിന്റെ രചനയ്ക്കാണ് അദ്ദേഹത്തിന് അവാർഡ് ലഭിച്ചിരിക്കുന്നത്. മികച്ച സംഗീത സംവിധായകൻ എം ജയചന്ദ്രൻ, അതും കാമ്പോജിയിലെ ഗാനങ്ങൾക്കാണ് അദ്ദേഹത്തിന് ഈ അവാർഡ് നേടിയിരിക്കുന്നത്. ഒപ്പം തന്നെ മികച്ച സംഗീത സംവിധായകൻ പശ്ചാത്തല സംഗീത വിഭാഗത്തിൽ നേടിയിരിക്കുന്നത് ഗപ്പി എന്ന ചിത്രത്തിലെ പശ്ചാത്തല സംഗീതത്തിന് വിഷ്ണു വിജയിയാണ്. മികച്ച പിന്നണി ഗായികയായി തെരഞ്ഞെടുത്തിരിക്കുന്നത് സൂരജ് സന്തോഷിനെയാണ്. ഗായകനായി തെരഞ്ഞെടുത്തിരിക്കുന്നത് അത് ഗപ്പിയിലെ തനിയെ മിടികൾ എന്ന് തുടങ്ങുന്ന ഗാനത്തിനാണ് ഈ പുരസ്കാരം നേടിയിരിക്കുന്നത്. മികച്ച പിന്നണി ഗായിക നടമാതിൽ തുറന്നില്ല എന്ന കാമ്പോജിയിലെ ഗാനത്തിന് കെ എസ് ചിത്രയ്ക്കാണ് ഈ അവാർഡ് ലഭിച്ചിരിക്കുന്നത്. മികച്ച കലാ സംവിധായകൻ ഗോകുലാണ്. കമ്മട്ടിപ്പാടമാണ് അദ്ദേഹത്തിന് പുരസ്കാരം നേടിക്കൊടുത്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ മികച്ച ജനപ്രിയ ചിത്രമായി തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത് മഹേഷിന്റെ പ്രതികാരമാണ്. ഒപ്പം തന്നെ മികച്ച ജൂറി വിഭാഗത്തിൽ പ്രത്യേക ജൂറി പരാമർശത്തിന് ഒറ്റയാൾ പാതയിലെ അഭിനയത്തിന് കെ കലാധരൻ അർഹമായിട്ടുണ്ട്. ഷീജ, വിനായകന്റെ പ്രതികരണവും അവിടെ നിന്ന് ലഭ്യമായിരുന്നു. തന്റെ പ്രകടനത്തെ തഴഞ്ഞവർക്കുള്ള ഉത്തരമാണ് ഈ അവാർഡ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. എന്തൊക്കെയാണ് അദ്ദേഹം കൂടുതലായി സൂചിപ്പിച്ചത്?
ഷീജ ഷീജ അടൂർ ഗോപാലകൃഷ്ണന്റെ ചിത്രങ്ങൾ ഉൾപ്പെടെ ഉണ്ടായിരുന്നു അവസാന പട്ടികയിൽ. പക്ഷേ പുതിയ ഒരു പുതുമുഖമായ വിധു വിൻസെന്റ് ആണ് മികച്ച സംവിധായകുള്ള അവാർഡ് കരസ്ഥമാക്കിയത്, മാൻഹോൾ എന്ന ചിത്രം. അത്തരത്തിലൊന്ന് നിരീക്ഷിക്കുമ്പോൾ ബിജു മുത്തുദേ, എങ്ങനെ എങ്ങനെ കാണാനാകും? അടൂർ അടക്കമുള്ള പ്രതിഭകളായിരുന്നു മത്സര രംഗത്ത് അവസാന പട്ടികയിൽ ഉണ്ടായത്. എന്നാൽ മാൻഹോൾ മികച്ച ചിത്രത്തിനും സംവിധാനത്തിനും സംവിധായകയ്ക്കുള്ള അവാർഡും കരസ്ഥമാക്കിയിരിക്കുന്നു. അതുതന്നെയാണ് ജോർജറ്റ് ഈ സി അവാർഡിൻ്റെ ഒരു പ്രത്യേകത. അടൂരിൻ്റെ, അതായത് കലാ സിനിമയിലെ ഏറ്റവും പ്രഗത്ഭനായ അടൂരിനെ പോലുള്ള, ദാദാസാഹേബ് ഫാൽക്കെ പോലുള്ള ഇന്ത്യയിലെ ഏറ്റവും വലിയ അവാർഡ് നേടിയ അടൂരിനെ പോലുള്ള ആളുകൾ ഈ അദ്ദേഹത്തിൻ്റെ സിനിമ കൂടി ഇതിൽ മത്സരിക്കുന്നുണ്ട്. ഒപ്പം തന്നെ 500 കോടിയൊക്കെ കിട്ടിയ കച്ചവട സിനിമയിലെ ഏറ്റവും ഉയർന്ന സിനിമ പുലിമുരുകനെ പോലുള്ള സിനിമയും ഇതിലുണ്ട്. വലിയ വലിയ താരങ്ങളുണ്ട്, ഇപ്പോൾ മോഹൻലാലിനെ പോലുള്ള വലിയ താരങ്ങളുണ്ട്. ഈ സിനിമയിൽ തന്നെ നായകഥാപാത്രമായിട്ടുള്ള ദുൽഖർ സൽമാനെ പോലുള്ള നടന്മാരുണ്ട്. ഇതൊക്കെ മാറിക്കൊണ്ട് ഒരുപക്ഷെ മലയാള ഒരുപക്ഷെ സിനിമയുടെ താരവ്യവസായത്തോട് ചേർന്ന് നിൽക്കാതെ സിനിമയിലെ മാറിയ സിനിമയെ കൃത്യമായി മനസ്സിലാക്കുന്ന തരത്തിലുള്ള ഒരു അവാർഡായിട്ട് വേണമെങ്കിൽ കാണണം. കാരണം വലിയ പണം മുടക്കി ഒരുപാട് പേര് കണ്ട് ഒരുപാട് ആഘോഷമൊട്ടെടുക്കുന്ന സിനിമയ്ക്ക് അപ്പുറത്ത് ഏതാനും ലക്ഷങ്ങൾക്കുള്ളിൽ കടം വാങ്ങിയൊക്കെ ചെയ്യുന്ന ഒരു മാധ്യമ പ്രവർത്തകയുടെ ചിത്രം വിധു വിൻസെന്റിൻ്റെ സിനിമ, മാൻഹോൾ പോലുള്ള സിനിമ, ഏറ്റവും അടിത്തട്ടിലുള്ള മനുഷ്യരുടെ ഒരു കഥ പറയുന്ന, അടിത്തട്ടിലുള്ള ജീവിതം പറയുന്ന ഒരു സിനിമക്ക് അവാർഡ് കിട്ടുന്നു എന്ന് പറയുന്നത് ഒരുപക്ഷെ ഒരു വലിയ മാറ്റമാണ്. അവാർഡ് പ്രഖ്യാപനത്തിൻ്റെ ചരിത്രത്തിലുണ്ടാക്കിയ ഒരു മാറ്റമാണ്. ഒരുപക്ഷെ കഴിഞ്ഞ വർഷം മുതൽ ആണ് കഴിഞ്ഞ വർഷം വരെ ഈ ഒരു താര ഇതിൽ നിന്നും മുക്തമായിട്ടില്ല അവാർഡ്. എങ്കിലും ഈ ഒരു പുതിയ കാലത്ത് ഈ അവാർഡുകളുടെ ലിസ്റ്റ് തന്നെ നമുക്ക് നോക്കാം. ഇപ്പോൾ മാൻഹോൾ, കമ്മട്ടിപ്പാടം, ഗപ്പി, കാടുപൂക്കുന്ന നേരം, ഇത്തരം സിനിമകൾ, ഈ ഒരു സിനിമ പല തരത്തിലും നമ്മുടെ ഒരു നവ മുന്നേറ്റങ്ങൾ ഉണ്ടാക്കിയ ഒരു സിനിമയുടെ ഒരു ചരിത്രത്തിൽ തന്നെ വലിയൊരു ഒരു കഴിഞ്ഞ വർഷത്തെ ഒരു വലിയ പരിവർത്തനം ഉണ്ടാക്കിയ സിനിമകളാണ്. കൃത്യമായിട്ട് ഇതിനൊരു അതായത് സർക്കാർ ജനങ്ങളുടെ നികുതി പണം ഉപയോഗിച്ചിട്ട് പ്രഖ്യാപിക്കുന്ന കൊടുക്കുന്ന ഒരു അവാർഡിന് കൃത്യമായ മാനദണ്ഡങ്ങളുണ്ട്. കാരണം അത് സൗന്ദര്യശാസ്ത്രപരമായി മികച്ചതായിരിക്കണം, സാങ്കേതികപരമായി മികച്ചതായിരിക്കണം, ഒപ്പം തന്നെ നമ്മുടെ സാമൂഹ്യ ബോധത്തെയും ചരിത്രബോധത്തെയും സിനിമയുടെ തന്നെ ചരിത്രബോധത്തെയും ഒക്കെ അപഹസിക്കാത്ത വ്യാജസ്തുതികളെയും കെട്ടുകാഴ്ചകളെയും ഒക്കെ മാറ്റി നിർത്തുകയും വേണം. അതിനപ്പുറത്ത് എനിക്ക് തോന്നുന്നത് കൃത്യമായി മലയാള സിനിമ ഒരു മാറ്റത്തെ അടയാളപ്പെടുത്തുകയും മാറ്റത്തെ മനസ്സിലാക്കുകയും ചെയ്തു എന്നുള്ളതാണ് ഈ ഒരു അവാർഡിൻ്റെ ഒരു പ്രത്യേകതയായിട്ട് ഒരുപക്ഷെ വിലയിരുത്തപ്പെടുക. ജോർജ്, ഒപ്പം അതേപോലെ തന്നെ പുലിമുരുകൻ തുടങ്ങിയ ചിത്രങ്ങളെ ഒക്കെ മത്സരിച്ചാണ് ജനപ്രീതിയും കലാമൂല്യവും ഉയർത്തിപ്പിടിക്കുന്ന ചിത്രമായി മകേഷിൻ്റെ പ്രതികാരം മാറിയത്. ഒരുപക്ഷേ ഫഹദ് ഫാസിൽ മികച്ച നടനായി തിരഞ്ഞെടുക്കപ്പെടാനുള്ള സാധ്യതയും ഉണ്ടായിരുന്നു. ഒന്ന് നിരീക്ഷിച്ചാൽ എങ്ങനെ വിലയിരുത്തും? അതെ, എനിക്ക് തോന്നുന്നത് അവരെക്കാളും ഈ ഇപ്പോൾ മകേഷിൻ്റെ പ്രതികാരം പോലുള്ള സിനിമ അതിനേക്കാളും കോടികൾ കൊയ്ത പുലിമുരുകനുണ്ട്. അപ്പോൾ ജനപ്രീതിയുടെ പോലും മാനദണ്ഡം മാറുന്നു എനിക്ക് തോന്നുന്നത്. കാരണം ഒരുപാട് ആളുകൾ തിങ്ങിക്കയറുന്നതിന് അപ്പുറത്ത് ഈ ജനങ്ങളുടെ ഒരു ബോധത്തോടും നീതി പുലർത്തണം എന്ന അർത്ഥത്തിലേക്ക് വന്നിട്ടുണ്ടാകണം. എനിക്ക് തോന്നുന്നത് പുലിമുരുകൻ്റെ ആ ഒരു ആഘോഷങ്ങൾക്കും ആ ഒരു വലിയ ആഡംബരങ്ങൾക്കും ഒക്കെ അപ്പുറത്ത് ഒരുപാട്, അങ്ങനെയാണെങ്കിൽ ഏറ്റവും കൂടുതൽ പേർ കണ്ട സിനിമയാണെങ്കിൽ, ഏറ്റവും കൂടുതൽ പണം നേടിയ സിനിമയാണെങ്കിൽ ഒരുപക്ഷെ പുലിമുരുകനാണ് വേണ്ടത്. പക്ഷെ അതിനപ്പുറത്ത് മഹേഷിൻ്റെ പ്രതികാരം ജനപ്രീതിയുള്ള സിനിമയായി എന്ന് പറയുമ്പോൾ അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് ഒരുപാട് പണം ചിലവാക്കി ഒരുപാട് പണം കൊയ്യുന്ന പടത്തിന് സിനിമയ്ക്ക് അപ്പുറത്തും ഒരു മലയാളിയുടെ കാഴ്ചാബോധത്തെയും പരിവർത്തിക്കുകയും പരിവർത്തനം ഉണ്ടാക്കുകയും കാഴ്ചാബോധത്തെയും നവീകരിക്കുകയും അതിലും ഒരു പരീക്ഷണവും ഒരു കലയും ഒക്കെ കൊണ്ടുവരുമ്പോഴാണ് ഒരു സിനിമ മാറുന്നത്. അത്തരം ഒരുപക്ഷേ ഈ മഹേഷിൻ്റെ പ്രതികാരം വെറും ജനപ്രീതിയുള്ള സിനിമ മാത്രമല്ല, അതിന് ചിലപ്പോൾ ഒരുപക്ഷെ മികച്ച സിനിമകൾ അവാർഡ് കൊടുത്താലും ഒരുപക്ഷെ വലിയ തെറ്റ് പറയാനാവാത്ത തരത്തിലേക്കുള്ള നിലവാരമുള്ള ചിത്രമാണ്. അപ്പോൾ ആ ഒരു അർത്ഥത്തിൽ, അതായത് മികച്ച ജനപ്രീതിയുള്ള സിനിമ കൊടുക്കുമ്പോൾ പോലും കൃത്യ ഒരു നല്ല സിനിമയ്ക്ക് കൊടുക്കണം എന്നുള്ളൊരു ധാരണ ഒരുപക്ഷെ ഈ ഒരു അവാർഡ് ജൂറിക്ക് ഉണ്ടായിട്ടുണ്ട് എന്ന് തോന്നുന്നു. ഇതുപോലെ ഒരുപക്ഷെ വിനായകനെ പോലുള്ള ആളുകൾക്ക് അവാർഡ് കിട്ടുന്നു, മണികണ്ഠരാചാര്യയ്ക്ക് മികച്ച സ്വഭാവ നടനെ കിട്ടുന്നു, കാഞ്ചനയ്ക്ക് മികച്ച സഹനടിക്ക് ഉള്ള അവാർഡ് കിട്ടുന്നു, രജിഷ വിജയൻ സാമാന്യനെ പുതിയ ഒരു നടിക്ക് മികച്ച നടിക്കുള്ള അവാർഡ് കിട്ടുന്നു. ഇതൊക്കെ ഒരു മലയാള സിനിമയുടെ ഒരു പുതിയ ധാരയെ മനസ്സിലാക്കുകയും പുതിയ ഒരു പ്രതിഭകളെ അംഗീകരിക്കുകയും ചെയ്യുന്ന ഒരു അവാർഡായിട്ട് ഒരുപക്ഷെ ഈ ഒരു അവാർഡിനെ രേഖപ്പെടുത്തപ്പെടും, മനസ്സിലാക്കപ്പെടും എന്നാണ് കരുതുന്നത്.
അതേപോലെ തന്നെയാണ് വിനായകന്റെയും മണികണ്ഠന്റെയും ഈ അഭിനയങ്ങളെ എങ്ങനെയാണ് വിലയിരുത്തുന്നത്? ഈ അവാർഡിന്റെ ചരിത്രം കൂടി പരിശോധിച്ചാൽ 1999 വാനപ്രസ്ഥത്തോട് പടപെട്ടി കലാഭവൻ മണിക്ക് അവാർഡ് നഷ്ടമായ ഒരു ചരിത്രം കൂടി നമ്മുടെ മുന്നിലുണ്ട്. ആ സാഹചര്യം കൂടി കണക്കിലെടുത്ത് നോക്കുമ്പോൾ എത്രത്തോളം നീതിപൂർവമാണ് ഇത്തവണത്തെ അവാർഡ് പ്രഖ്യാപനം, ഒപ്പം തന്നെ ഇവരുടെ പ്രകടനത്തിന്റെ കൂടി വിലയിരുത്തൽ? എപ്പോഴും ഒരുപക്ഷെ നമ്മൾ മലയാളത്തിൻ്റെ ഒരു അവാർഡ് പ്രഖ്യാപനത്തിൻ്റെ ഒരു പ്രത്യേക ഒരു ഉയർന്ന നിലവാരം എപ്പോഴും ഉണ്ടാകാറുണ്ട്. ഒരുപക്ഷെ ദേശീയ അവാർഡ് നാഷണൽ അവാർഡിനെ ഇപ്പോൾ കഴിഞ്ഞ വർഷത്തെ നാഷണൽ അവാർഡ് മികച്ച ചിത്രം ബാഹുബലിക്ക് മികച്ച ചിത്രം എന്ന രീതിയിൽ അവാർഡ് നൽകി. അപ്പോൾ അത്തരത്തിലുള്ളൊരു അവാർഡ് പ്രഖ്യാപന രീതിയല്ല ഒരുപക്ഷെ മലയാളത്തിൻ്റെ ഒരു അവാർഡ് പ്രഖ്യാപന രീതി. മലയാളത്തിൻ്റെ നമ്മുടെ ഒരു സിനിമയുടെ ഒരു ബോധം, നമ്മുടെ ഒരു സിനിമയുടെ ഒരു ധാരണ, നമ്മുടെ ഒരു സിനിമയുടെ ഒരു സംസ്കാരം എന്ന് ഒക്കെ മറ്റൊന്നാണ് എന്നത് നമ്മുടെ അവാർഡ് പ്രഖ്യാപനങ്ങൾ വിളിച്ചു പറയാറുണ്ട്. അത് നമ്മുടെ നാഷണൽ ധാരയോട് പോലും ചേർന്ന് നിൽക്കാത്തതാണ്. ദേശീയ അവാർഡ് മറ്റൊന്ന് പ്രഖ്യാപിക്കുമ്പോൾ എന്നാൽ നേരെ മറിച്ചും ഇത്ര ഇതിൻ്റെ ഒരു വളരെ സങ്കീർണമായ ഒരു വിവാദ തലമാണ് എങ്കിലും ഒരുപക്ഷെ ഒരു വേറെ തന്നെ ഒരു മുഖം നമ്മുടെ ഒരു സിനിമ അവാർഡ് പ്രഖ്യാപനത്തിൽ ഉണ്ടാകാറുണ്ട്. അതാണ് ഇതിൽ കാണുന്നത്. അതായത് വിനായകനെ പോലുള്ള ഒരു കാമ്പുറ്റ കരുത്തിട്ട ശരീരഭാഷയിലും ഒക്കെ ഒരു അടിമുടി അഭിനയത്തിൻ്റെ ഒരു ഇതായിരുന്നു മനുഷ്യൻ മണികണ്ഠൻ ആചാര്യ. ഇവർ തമ്മിലുള്ളൊരു മത്സരമാണ് സിനിമ. കമ്മട്ടിപ്പാടം ജോജറ്റ് കണ്ടിട്ടുണ്ടാവും. ആ ഒരു ഇവർ തമ്മിലുള്ളൊരു ഒരു ഒരു വല്ലാത്തൊരു അഭിനയത്തിൻ്റെയും വല്ലാത്തൊരു പിരിമുറുക്കം സൃഷ്ടിക്കുന്ന ഒരു അഭിനയ ഒരു വ്യത്യസ്തമായൊരു പശ്ചാത്തലത്തിലുള്ള ഒരു സിനിമ. അതുതന്നെയാണ് ആ ഒരു പ്രത്യേകത. ഒപ്പം തന്നെ മാൻഹോളിന് ഒരിക്കലും നമുക്ക് വിട്ടുകൂടാ. കാരണം വളരെ ചെറിയ ബജറ്റിലെടുത്ത വളരെ ചെറിയ പ്രശ്നങ്ങളുള്ള ഒരു സിനിമ ചെറിയ ചിത്രങ്ങൾ ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. ഗപ്പി അടക്കം ഗപ്പി കാട് പൂക്കുന്ന നേരം ഇങ്ങനെ ചെറിയ ചിത്രങ്ങൾക്ക് നിരവധി അവാർഡുകളാണ് ലഭ്യമായത്. തോട്ടികളുടെ കഥ പറയുന്ന ചിത്രമാണ് മാൻഹോൾ. കഥാമൂല്യത്തിനുള്ള ഒരു പുരസ്കാരം കൂടി മാൻഹോൾ സ്വന്തമാക്കിയിരിക്കുന്നു. എങ്ങനെ കാണുന്നു? അതെ, അത് ഇപ്പോൾ ആ ഒരു സിനിമ ഒരുപക്ഷെ ഇന്ത്യയിൽ തോട്ടിപ്പണി നിരോധിച്ചിട്ടുണ്ടെങ്കിലും ഇപ്പോഴും കഴിഞ്ഞ ബഡ്ജറ്റിൽ പോലും ഇതൊരു ചർച്ചയായിരുന്നു ഈ സിനിമ, മാൻഹോൾ സിനിമ. കാരണം അതിന് യന്ത്രവൽകൃതമായ സംവിധാനങ്ങൾ ഇത്തരം സ്കാവഞ്ചേഴ്സിന് നൽകുമെന്ന തരത്തിലുള്ള ബഡ്ജറ്റിൽ പോലും ചർച്ചയായ ഒരു സിനിമയാണ്. കഴിഞ്ഞ തവണ ഇന്ത്യ കേരളത്തിൻ്റെ ചലച്ചിത്രമേളയിൽ മികച്ച സിനിമയ്ക്കുള്ള അവാർഡ് ലഭിച്ച ചിത്രമാണ് മാൻഹോൾ. ആ സിനിമ പറയുന്ന പ്രമേയം അതിൻ്റെ ഒരു പശ്ചാത്തലം ഒക്കെ വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം തോട്ടി പെട്ടെന്നൊരു ചിത്രത്തെ അതേ സമാനമായൊരു ചിത്രം ഓർക്കുകയാണ്. 2 വർഷം മുമ്പ് നാഷണൽ അവാർഡ് കിട്ടിയ ഒരു ചിത്രവും പെട്ടെന്ന് മനസ്സിലേക്ക് വരുന്നില്ല. എങ്കിലും ഈ ഇത്തരം ഇതായത് ഈ ഏറ്റവും താഴെ തട്ടിലുള്ള ജനതയുടെ ഒരു ചരിത്രം പറയുന്ന സിനിമ, അതായത് ഈ തോട്ടിപ്പണി നിരോധിച്ചാലും നമുക്കറിയാം കാൽനൂറ്റാണ്ട് മുമ്പ് നിരോധിക്കപ്പെട്ട ഒരു തൊഴിലാണ് തോട്ടിപ്പണി. കൈകൊണ്ട് മലം കോരുന്നതിനപ്പോൾ പോലുള്ള ജോലികൾ. പക്ഷെ ഇപ്പോഴും ആ ജോലി ചെയ്യുന്ന ആളുകൾ ഇപ്പം കൊല്ലത്തും മറ്റു പല തോട്ടി തെരുവുകളുണ്ട്, തോട്ടി മൂലകളുണ്ട്. അത് അവിടെയൊക്കെ പോയിട്ട് അവരുടെ ജീവിതം അവരെ തന്നെ അഭിനയിപ്പിച്ചുകൊണ്ട്, അതാണ് അതിൻ്റെ ഒരു പ്രത്യേകതയൊക്കെ ആ സിനിമയ്ക്ക് അതാണ്. തോട്ടികളായി ജീവിക്കുകയും അതിൻ്റെ ദുരിതങ്ങളും അതിൻ്റെ പ്രയാസങ്ങളും ഒക്കെ അനുഭവിച്ച് ഒരുതരം ആത്മബലി നൽകുന്ന തരത്തിലുള്ള ജോലി ചെയ്യുന്ന മനുഷ്യർ അവരെയൊക്കെ അവരെ തന്നെ ഉൾപ്പെടുത്തിക്കൊണ്ട് അവരെ തന്നെ പ്രധാന കഥാപാത്രങ്ങളൊക്കെ ആയി ചെയ്തുകൊണ്ട് ഉള്ള വളരെ തീവ്രമായ മുഹൂർത്തങ്ങളുള്ള സിനിമ. മറ്റുള്ള അതിൻ്റെ സാങ്കേതികമായ തകരാറുകളും അതിൻ്റെ ഒരു സിനിമ എന്നർത്ഥം അതിൻ്റെ സിനിമാറ്റിക് സ്വഭാവങ്ങളുടെ ചില കുറ്റപ്പെടുത്തലുകളൊക്കെ ഉണ്ടാവും. പക്ഷേ അതിനപ്പുറത്ത് ആ സിനിമ കൈകാര്യം ചെയ്ത പ്രമേയത്തിൻ്റെ ഒരു ശക്തി, ആ സിനിമ എടുക്കാൻ ആ സിനിമ എടുത്ത രീതിയുടെ സന്നദ്ധത, ആ സന്നദ്ധതയുടെ ഒരു പ്രത്യേകത, അതുപോലെ ഒരു പുതുക്കക്കായ ഒരു പുതിയ ആൾക്ക് ലഭിക്കുന്ന ഒരു പുരസ്കാരം, അതൊക്കെ കൊണ്ട് തന്നെ മാൻഹോൾ എന്നുള്ള ഒരു സിനിമ ഒരുപക്ഷെ നമ്മളൊരു പുതിയ സിനിമയിലേക്ക് ഒരു പുതിയ സിനിമയുടെ മനസ്സിലാക്കിക്കൊണ്ടും പുതിയ ശ്രമങ്ങളെ മനസ്സിലാക്കിക്കൊണ്ടും തിരിച്ചറിഞ്ഞുകൊണ്ടുള്ള ഒരു അവാർഡ് തന്നെയാണ്. ബിജു വർഗീസ, എല്ലാവർക്കും നന്ദിയാണ് വിധു വിൻസൻ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ബിജു മുത്ത്, നമ്മൾ പറഞ്ഞു വന്നത് ബാലതാരങ്ങളെ പറ്റിയാണ്. ഒപ്പം തന്നെ ചേതൻലാലിനൊപ്പം തന്നെ കൊച്ചപ്പ പൗലോ, അയ്യപ്പ കൊയിലോലെ, അമ്പിളി ആദി മികച്ച പ്രകടനമാണ് സിനിമയിൽ നടത്തിയത്. അത് അംഗീകരിക്കപ്പെട്ടിരിക്കുന്നു. അർഹമായ ഒരു പുരസ്കാരം തന്നെയാണോ ഇരുവർക്കും ലഭ്യമായത്? കാരണം കുട്ടികൾ പ്രമേയവും കുട്ടികൾ പ്രധാന കഥാപാത്രങ്ങളുമായിട്ടുള്ള ഒരുപാട് സിനിമകളിൽ നിന്നും ഒരുപക്ഷെ ആ രീതിയിൽ ശ്രദ്ധിക്കപ്പെടുകയും മനസ്സിലാക്കപ്പെടുകയും ഒക്കെ ചെയ്യുന്ന കഥാപാത്രങ്ങൾക്ക് തന്നെയാണ് അവാർഡ് കിട്ടിയിട്ടുള്ളത്. അതിലൊന്നും ഒരുപക്ഷെ വ്യത്യസ്ത അഭിപ്രായങ്ങൾ ഉണ്ടാവില്ല. ഒരുപക്ഷെ അതുപോലെ കാടുപൂക്കുന്ന നേരത്തിന് കിട്ടിയ ഒരുപക്ഷെ ഈ സാങ്കേതിക രംഗത്തുള്ള 2-3 അവാർഡുകൾ കിട്ടിയിട്ടുള്ളത് കാടുപൂക്കുന്ന നേരം പോലുള്ള സിനിമയാണ്. കഴിഞ്ഞ തവണ
ഗോവ ചലച്ചിത്ര മേളയിലൊക്കെ ചർച്ച ചെയ്യപ്പെട്ട സിനിമയാണ് കാടുപൂക്കുന്ന നേരം പോലുള്ള ആ സിനിമ. അപ്പം അതിന് അതിൽ മികച്ച പശ്ചാത്തല സംഗീതം അടക്കമുള്ള അത് മികച്ച ക്യാമറമാൻ എം ജെ രാധാകൃഷ്ണൻ വളരെ പ്രഗത്ഭനായ ക്യാമറമാണ് മലയാള സിനിമയിൽ നീണ്ടകാലം മലയാള സിനിമയുടെ എല്ലാ മേഖലകളിലും ഉള്ള അതായത് കമേഴ്സ്യലായാലും കലാ സിനിമാ പ്രവർത്തകരുടെ ഒക്കെ ഭാഗമായിട്ട് വളരെ സജീവമായി നിലനിൽക്കുന്ന ഒരു ക്യാമറമാനാണ് എം ജെ രാധാകൃഷ്ണൻ. അദ്ദേഹം വളരെ പ്രധാനപ്പെട്ട നമ്മുടെ ക്യാമറ മാന്മാരുടെ ഒരു സർഗാത്മക വിഭാഗത്തിൽ ഏറ്റവും മികച്ച ബിജു മുത്തത്തിലേക്ക് മുത്തതി സംഗീതത്തിന്റെ കാര്യം എടുത്തു കഴിഞ്ഞാൽ കാംബോജിയാണ് എല്ലാ തരത്തിലും മുന്നിൽ നിൽക്കുന്ന ചിത്രം. ഒ എൻ വി കെ രചനയിൽ അവാർഡ് കിട്ടിയിരിക്കുന്നു, ഒപ്പം തന്നെ ചിത്ര വീണ്ടും ഒരു അവാർഡ് കൂടി കരസ്ഥമാക്കിയിരിക്കുന്നു. ബജറ്റ് ഒരുപക്ഷെ ഒ എൻ വി ഒരു മരണാനന്തര ബഹുമതി എന്നർത്ഥത്തിൽ മലയാളം നൽകുന്ന ഒരു മരണാനന്തര ബഹുമതിയായിട്ട് ഈ അവാർഡിനെ പരിഗണിക്കണം. അദ്ദേഹത്തിൻ്റെ ഒരു അവസാന കാലത്താണ് അദ്ദേഹത്തിന് കൈപോലും വഴങ്ങാൻ പറ്റാത്ത എഴുത്തിന് എഴുതാൻ പോലും വയ്യാത്ത വഴങ്ങാനാവാത്തൊരു കാലത്താണ് അദ്ദേഹം ആ പാട്ട് എഴുതിയത്. ഒരുപക്ഷെ അദ്ദേഹത്തിന് ലഭിക്കുന്ന അവസാനത്തെ അവാർഡ് ഒരു മലയാളം നൽകുന്ന ഒരു സ്നേഹം മലയാളത്തിൻ്റെ ഒരു ആദരവൊക്കെയാണ് ആ ഒരു അവാർഡായി പരിഗണിക്കുന്നത്. അദ്ദേഹത്തിന് ഒരുപാട് സംസ്ഥാന അവാർഡുകൾ ലഭിച്ച പക്ഷേ മലയാള ഗാനചരിത്രത്തിൻ്റെ തന്നെ ഒരു ഒരു മനുഷ്യനാണ് അദ്ദേഹം. അപ്പോൾ അതിൽ നിന്നും അദ്ദേഹത്തിന് ലഭിച്ച അവാർഡ് അതുകൊണ്ട് തന്നെ ആ ഒരു മരണാനന്തര ബഹുമതിയായി മലയാളം നൽകുന്ന ബഹുമതിയായിട്ട് മനസ്സിലാക്കപ്പെടണം. വിനായൻ അവാർഡ് ലഭിച്ചതിൽ അദ്ദേഹത്തിൻ്റെ ജന്മനാട്ടിൽ ലഭിക്കുന്ന സ്വീകരണമാണ് കാണുന്നത്. വളരെ ആഘോഷപൂർവമായി അയൽവക്കക്കാരും സുഹൃത്തുക്കളും ഒക്കെ ചേർന്ന് അദ്ദേഹത്തിൻ്റെ വീട്ടിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ തത്സമയം കണ്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷേ കമ്മട്ടിപ്പാടം എന്ന സിനിമ തന്നെ ഓർമ്മിക്കുക ഈ ഒരു പശ്ചാത്തലം മനസ്സിലേക്ക് വരുമ്പോൾ. ഒന്ന് അഭിനയിക്കാൻ പറയരുത് കേട്ടോ ഒന്നും നടക്കൂല എല്ലാ ഇഷ്ടപ്പെട്ടല്ലെങ്കിൽ ഞാൻ വഴക്ക് പറയാം. ജീവിതത്തിൽ അഭിനയിക്കില്ല അതാണ് അതൊക്കെ എൻ്റെ അമ്മയായിട്ടുള്ളതല്ല അതൊക്കെ കെട്ടിപ്പിടിച്ച് കഴിഞ്ഞു. പിന്നെ എന്തോരം ഞാൻ ചോദിച്ചോ അഭിനയിക്കാൻ മാത്രം പറയരുത് പ്ലീസ് അഭിനയിക്കാൻ പറയരുത് അത്രേ ഉള്ളൂ അഭിനയിക്കാൻ പറയരുത് പ്ലീസ്. ഓക്കെ ആ പറഞ്ഞു എന്താ ആ വളരെ എന്ത് പറയാനോ വളരെ സന്തോഷം എൻ്റെ വീട്ടിൽ ഈ അവാർഡ് എത്തിയതിൽ വളരെ സന്തോഷം. ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാതിരുന്നു പോയിട്ടുണ്ട് അതൊന്ന് എൻ്റെ പ്രൊഡ്യൂസർ പ്രേം സാർ രാജീവ് രവി വളരെ സന്തോഷം എൻ്റെ നന്ദി ഞാൻ അവരറിയിക്കണേന്ന് ഞാൻ എത്ര ദിവസം പറയാതിരുന്നതാണ് ഇത് വരട്ടെന്ന് അറിയാൻ വേണ്ടി എന്താ സംഭവിക്കാന്ന്. താങ്ക് യു മിസ്റ്റർ പ്രേം സാർ മിസ്റ്റർ രാജീവ് രവി പിന്നെ മരണം വരെ ഒന്നുമില്ല ഞാൻ കുറേ നാൾ വർക്ക് ചെയ്തതാണ് അപ്പോൾ വർക്ക് ഇത്ര നാളായപ്പോൾ അതിൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് എനിക്ക് ചിലപ്പോൾ വർക്കൗട്ട് ആയതായിരിക്കാം. പിന്നെ എല്ലാം കൂടി ഈ പടത്തിൽ വർക്കൗട്ടായിട്ട് വന്നു ഞാൻ അതാ നേരത്തെ പറഞ്ഞ രാജീവ് രവിക്ക് വളരെ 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 ഹൃദയത്തിൽ നിന്നുള്ള നന്ദി ഞാൻ രേഖപ്പെടുത്തുന്നു. പ്രതീക്ഷിക്കാൻ പറ്റില്ലാതെ വ്യവസ്ഥ എനിക്ക് അത്ര താല്പര്യമില്ലായ്മയാണ് അതാണ് ഒരു വ്യവസ്ഥയിലും നിങ്ങളിപ്പോൾ അഭിനയിക്കാൻ പറഞ്ഞത് തന്നെ ഐ ഡോണ്ട് ലൈക്ക് നോ എന്താ അവാർഡ് ആഗ്രഹങ്ങൾ ഉണ്ടായിരുന്നു കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല കിട്ടിയതിൽ വളരെ സന്തോഷം. അതെ അതെ ഞാനത് അതിലോട്ട് വരണേണ് ഞാനതാ ഒന്ന് കുറേ എനിക്കൊന്നും ഈ ഇയർ തുടങ്ങിയപ്പോൾ തൊട്ട് സിനിമയിൽ ഭയങ്കര ഫൈറ്റ് കടന്നുകൊണ്ടിരിക്കണായിരുന്നു ഈ ഗംഗ ക്യാരക്ടർ വിനായകൻ
മീഡിയ ഫേസ്ബുക്ക് അവാർഡ് നൈറ്റ് അവാർഡിൽ കിട്ടുന്നില്ല, അവാർഡ് കിട്ടുന്നു, പുതിയ പേരുകൾ അവാർഡിന്. അപ്പോൾ ഇത് നടന്ന് നടന്ന് അതിൻ്റെ ഒരു വലിയ ഉത്തരം ഇന്ന് വന്നിരിക്കുന്നതാണ്. അത് ജനത്തിന് എല്ലാവരും ഇഷ്ടപ്പെട്ട, എൻ്റെ കൂടെ നിന്ന എല്ലാ ജനത്തിനും ഇഷ്ടപ്പെട്ട, അതിഭീകരമായിട്ടുള്ള, അതിഗംഭീരമായിട്ടുള്ള, അതിമനോഹരമായിട്ടുള്ള ഒരു ഉത്തരവാണ് ഇന്ന് എല്ലാവർക്കും കിട്ടിയിരിക്കുന്നത്. ഏ അമ്മ വെറുതെ ഇന്ന് മാത്രം തന്നെ. മികച്ച നടനുള്ള സംസ്ഥാന അവാർഡ് നേടിയ വിനായകന്റെ വീട്ടിൽ നിന്നുള്ള ആഹ്ലാദ പ്രകടനങ്ങളിലെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ കണ്ടത്. ബിജു മുത്തതി ഏറിയാണ്. മുത്തതി, പച്ചയായ ഒരു മനുഷ്യനാണ് വിനായകനിൽ നമ്മൾക്ക് കാണാൻ കഴിയുക. എന്തായാലും പ്രതിഭാധനമായ ഒരു അഭിനയത്തിന്റെ പശ്ചാത്തലത്തിലാണ് അദ്ദേഹം ഈ ഒരു നേട്ടത്തിലേക്ക് എത്തിയത്. മോഹൻലാലിനെയും ഭഗത് ബാസിനെയും പോലെയുള്ള പ്രതിഭകളെ പിന്തള്ളി എത്തുന്ന ഒരു പ്രകടനം തന്നെ അദ്ദേഹം കാഴ്ചവെച്ചിരുന്നു. ഒരു അവാർഡ് ലഭ്യമാകും എന്ന തരത്തിലുള്ള വാർത്തകളൊക്കെ നേരത്തെയും വന്നിരുന്നു. സോഷ്യൽ മീഡിയയിലടക്കം വിനായകന് വൻ പിന്തുണയാണ് ലഭിച്ചത്. ഒരു ഒരു പുതിയ ചരിത്രമല്ലേ ഈ ഒരു അവാർഡ് പ്രഖ്യാപനത്തിലൂടെ വിനായകൻ ഉണ്ടാക്കിയ നേട്ടത്തിലൂടെ മലയാള സിനിമയിൽ ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്? ജോജറ്റ്, അങ്ങനെ ആരെങ്കിലും പിന്തള്ളി എന്ന അർത്ഥത്തിലല്ല. കാരണം മോഹൻലാലിനേക്കാളും വലിയ നടന്നോ അല്ലെങ്കിൽ ബഹാദ് ഫാസിലിനെ പിന്തള്ളി എന്ന അർത്ഥത്തിൽ അല്ല നമ്മളിത് മനസ്സിലാക്കേണ്ടത്. അതിനപ്പുറത്ത് മലയാള സിനിമ കഴിഞ്ഞ വർഷം മാറിയ മലയാള സിനിമയെ മനസ്സിലാക്കി എന്നാണ് കാണേണ്ടത്. മലയാളത്തിൽ എത്തിയ ഒരുപാട് പുതിയ അഭിനയ പ്രതിഭകളെ മനസ്സിലാക്കി, പുതിയ സിനിമകളെ മനസ്സിലാക്കി, പുതിയ സിനിമകളുടെ കാഴ്ചപ്പാടുകളെ മനസ്സിലാക്കി ഈ ജൂറി എന്നാണ് മനസ്സിലാക്കേണ്ടത്. ആ അർത്ഥത്തിലാണ് വിധു വിൻസെൻ്റിന് ലഭിക്കുന്നത് അവാർഡ് ലഭിക്കുന്നത്. ഒപ്പം വിധു വിൻസെൻ്റ് മാധ്യമങ്ങളെ കാണുന്നു ആ കാഴ്ചയിലേക്ക്. വളരെ സന്തോഷമുണ്ട് ഈ സംസ്ഥാന അവാർഡ്. പ്രത്യേകിച്ചും എൻ്റെ ഒരു ആദ്യ ചിത്രം തന്നെ ഇത്തരത്തിലൊരു പുരസ്കാരം നേടുന്നതിന്, പ്രത്യേകിച്ചും ഒരു പുരസ്കാരമല്ല രണ്ട് പുരസ്കാരങ്ങൾ. ഒരു പക്ഷേ എനിക്ക് തോന്നുന്നു ഇത്ര സംസ്ഥാന അവാർഡ് വന്നതിന് ശേഷം ഇങ്ങനെ ഒരു രണ്ട് പുരസ്കാരം ഒരു സ്ത്രീക്ക് കിട്ടുന്നത് തന്നെ എനിക്ക് തോന്നുന്നു ഒരു ചരിത്രമാണെന്ന് തോന്നുന്നു. ആ നിലയിൽ അതിൻ്റെ ഒരു ഭാഗമാകാൻ കഴിഞ്ഞതിൽ വലിയ സന്തോഷമുണ്ട്. സന്തോഷത്തിനേക്കാളപ്പുറം ഇതൊരു വലിയൊരു ഉത്തരവാദിത്വം കൂടി തരുന്നുണ്ടെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം സിനിമ എല്ലായ്പ്പോഴും എന്ന് പറയുന്നത് നമുക്കറിയാം, സിനിമ എന്ന് പറയുന്നത് ഒരു കൾച്ചറൽ പ്രോഡക്റ്റാണ്. അതിന് അതൊരു രാഷ്ട്രീയ ഉത്തരവാദിത്വമുണ്ട് ആ സിനിമ നിർവഹിക്കേണ്ടത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ പുരസ്കാരങ്ങൾ കിട്ടുമ്പോൾ വീണ്ടും നമ്മൾ എത്ര കണ്ട് ശ്രദ്ധിക്കണം, എത്ര കണ്ട് നമ്മൾ ഇനിയും കുറച്ചുകൂടി നേർരേഖയിൽ പോകേണ്ടതുണ്ട് എന്നൊക്കെയുള്ളൊരു സൂചനയാണ് തരാനാണ് സത്യം പറഞ്ഞാൽ ഈ പുരസ്കാരങ്ങൾ ഉപയോഗിക്കേണ്ടത്. ആ സന്ദേശമാണ് ഈ പുരസ്കാരങ്ങൾ നമുക്ക് നൽകുന്നത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം സത്യം പറഞ്ഞാൽ ഈ പിന്നെ ബജറ്റിൻ്റെ സമയത്ത് തന്നെ ഞങ്ങളെയൊക്കെ അത്ഭുതപ്പെടുത്തിക്കൊണ്ടാണ് മാൻഹോളിൻ്റെ പേരെടുത്ത് പറഞ്ഞുകൊണ്ട് ഇതിൽ പരാമർശിച്ച വിഷയത്തിന് അതിൻ്റെ യന്ത്രവൽക്കരണത്തിന് മറ്റുമായിട്ട് 10 കോടി നീക്കിവെക്കുന്നുവെന്നും മറ്റൊരു 110 കോടി ഇതിൻ്റെ അനുബന്ധ പ്രവർത്തനങ്ങൾക്ക് നീക്കിവെക്കുന്നുമൊക്കെ ധനമന്ത്രി പറഞ്ഞത്. സത്യം പറഞ്ഞാൽ ആ നിലയിൽ ഞങ്ങൾക്കൊരു ഓസ്കാർ അപ്പം തന്നെ കിട്ടിക്കഴിഞ്ഞു ഈ മാൻഹോൾ എന്ന സിനിമയ്ക്ക്. കാരണം ഒരു സിനിമ ബജറ്റിൽ ഒരു സിനിമയെക്കുറിച്ച് സംസാരിക്കുക എന്നൊക്കെ പറഞ്ഞാൽ ഒരു പക്ഷേ കേരളത്തിൽ തന്നെ അത് ആദ്യമാണ്, എൻ്റെ അറിവിൽ ആദ്യമാണ്. അപ്പം ഈ നിലയിൽ നമ്മുടെ ഒരു ചെറിയ തുടക്കം, വളരെ ചെറിയ തുടക്കം ഈ നിലയിൽ ആളുകൾ അംഗീകരിക്കുന്നു, പൊതുസമൂഹം അംഗീകരിക്കുന്നു, ഭരണകൂടം അംഗീകരിക്കുന്നു. പ്രത്യേകിച്ചും നമ്മുടെ മുന്നിൽ ഉണ്ടായിട്ടും നമ്മൾ കാണാതിരുന്ന ഒരു വിഷയത്തെ ഇതാദ്യമായി സർക്കാർ പറയുകയാണ്, ഇത് ഇറ്റ് ഈസ് ദർ, മാനുവൽ സ്കാവഞ്ചിങ് ഈസ് ദർ, ആൻഡ് ഇത് ഇവിടെ നിന്ന് തുടച്ച് നീക്കണം. ഇതൊരു സിനിമയിലൂടെ ഈ വിഷയത്തെക്കുറിച്ച് സംസാരിച്ച് ഈ സിനിമയ്ക്ക് ഇങ്ങനൊരു പുരസ്കാരം നൽകുകയാണ് എന്നൊക്കെ പറയുമ്പോൾ വലിയ സന്തോഷവും അതേസമയം തന്നെ കൂടുതൽ ഉത്തരവാദിത്വവുമാണ് എനിക്ക് തോന്നുന്നത്, ഞങ്ങളുടെ ടീമിന് തോന്നുന്നത്. എനിക്ക് ഞങ്ങളുടെ ടീമിന് ഈ ഞങ്ങളുടെ ഒപ്പം നിന്ന ഒരു പക്ഷേ ഒട്ടും റെമ്യൂണറേഷൻ പോലും ആഗ്രഹിക്കാതെ ഞങ്ങളുടെ ടീമിനൊപ്പം നിന്ന ഒരുപാട് മനുഷ്യരുണ്ട്. അവർക്കെല്ലാവർക്കുമുള്ള നന്ദി പറയാൻ കൂടിയിട്ട് ഞാൻ ഈ സമയം ഉപയോഗിക്കുന്നു. ഒപ്പം IFFKയുടെ സമയത്തും പിന്നീടും മാധ്യമപ്രവർത്തകർ നൽകിയിട്ടുള്ള നിർലോഭമായ സഹകരണമുണ്ട്. അത് എൻ്റെ ഒരു കമ്മ്യൂണിറ്റി തന്നെയാണ്, ഞാൻ ബിലോങ് ചെയ്യുന്നത് ശരിക്കും പറഞ്ഞാൽ ഒരു മാധ്യമപ്രവർത്തകയായിട്ട് തന്നെയാണ്. അപ്പം എൻ്റെ എല്ലാ സുഹൃത്തുക്കൾക്കും നന്ദി പറയാൻ കൂടിയിട്ട് ഞാൻ ഈ സമയം വിനിയോഗിക്കുന്നു. താങ്ക് യു സോ മച്ച്. മാൻഹോൾ എന്ന ചിത്രത്തിലൂടെ മികച്ച സംവിധായകനുള്ള അവാർഡ് കരസ്ഥമാക്കിയ വിധു വിൻസെന്റിന്റെ പ്രതികരണമാണ് കണ്ടത്. സംസ്ഥാന ചലച്ചിത്ര അവാർഡുകൾ പ്രഖ്യാപിച്ചിരിക്കുന്നു. വിനായകൻ മികച്ച നടനായി തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നു. രജിഷ മികച്ച നടിയായിരിക്കുന്നു. വിധു വിൻസെന്റ് മികച്ച സംവിധായകയായി മാറിയിരിക്കുന്നു. ബിജുമുത്തതി ചേരുകയാണ്. ബിജുമുത്തതി, ഫിപ്രസി അടക്കമുള്ള ഒരു പുരസ്കാരം നേരത്തെ മാൻഹോളിന് ലഭ്യമായിട്ടുണ്ട്. വിധു വിൻസെന്റിനെ പറ്റി പറയുകയാണെങ്കിൽ ആദ്യ ചിത്രമാണ്, മാത്രമല്ല വനിത
സംവിധായകർ കൂടിയാണ്. ആ തരത്തിൽ നോക്കുമ്പോൾ പുതുമുഖങ്ങൾക്ക് ഒരു പ്രചോദനമാകുന്ന തരത്തിൽ ഈ പുരസ്കാരങ്ങൾ നൽകപ്പെട്ടിരിക്കുന്നു, എങ്ങനെ നിരീക്ഷിക്കാം? വനിത അത് തന്നെയാണ് പ്രധാനം. ഒരു സ്ത്രീ സംവിധായിക, ഒരു സ്ത്രീ സംവിധായകക്ക് ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു മലയാള അവാർഡിൻ്റെ ചരിത്രത്തിൽ തന്നെ കിട്ടുന്ന ഒരു ആദ്യത്തെ മികച്ച സംവിധായികക്കുള്ള പുരസ്കാരം ആയിരിക്കും. എനിക്ക് തോന്നുന്നു ഈ 43 വർഷത്തെ അവാർഡ് പ്രഖ്യാപനത്തിൻ്റെ ചരിത്രത്തിൽ ലഭിക്കുന്ന ഒരു പുരസ്കാരമാണ്. ഒരു വനിതയ്ക്ക് അവാർഡ് കൊടുക്കുന്നു, മികച്ച സംവിധായികക്ക്. അവരുടെ സിനിമ മികച്ച സിനിമയായി അംഗീകരിക്കപ്പെടുന്നു. മികച്ച സിനിമ, ഒരു നവാഗത സംവിധായിക വരുന്നു, അവർക്ക് മികച്ച സംവിധായികയായി അവർ അംഗീകരിക്കപ്പെടുന്നു, മികച്ച ചിത്രമായി അവർ മനസ്സിലാക്കപ്പെടുന്നു. അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ 43 വർഷത്തെ മലയാള സിനിമയുടെ അവാർഡിൻ്റെ ഒരു ചരിത്രത്തിൽ ഒരു പ്രത്യേകത ഈ ഒരു അവാർഡിനുണ്ട് എന്ന് അറിയാം. ഒരുപക്ഷെ വളരെ ചുരുക്കം ആളുകൾ മാത്രമാണ് സംവിധാന മേഖലയിൽ ഇവിടെ മലയാളത്തിൽ ഉള്ളത്. നമുക്കറിയാം വളരെ കുറച്ച് പേര് മാത്രമേ ഉള്ളൂ. അവരൊന്നും അത്രക്കൊരു ഉയർന്ന പേര്, ഇപ്പോൾ ബോളിവുഡിലൊക്കെയുള്ള പോലെ അപർണ സെൻ, കൽപ്പന ലാജ്മി, സോയ അക്തർ, മീര നായർ, ദീപാ മേത്ത എന്ന് പറയുന്ന ഒരു വലിയൊരു വൃന്ദം തന്നെ ഒരു വലിയ ഹിന്ദിയിലൊക്കെ നമുക്ക് കാണാം, ബംഗാളിലൊക്കെ. പക്ഷെ നേരെ മറിച്ച് മലയാളത്തിൽ അങ്ങനെ ഒരു സംവിധായികമാർ സിനിമയുടെ രംഗത്ത് അങ്ങനെ ഒരു സജീവമല്ല. ഒരു അതുകൊണ്ട് തന്നെ ഈ ഒരു 43 വർഷത്തെ ഈ ഒരു അവാർഡിൻ്റെ ചരിത്രത്തിൽ ഒരു സ്ത്രീ മികച്ച ഡയറക്ടറാവുന്നു, അവർക്ക് മികച്ച സിനിമ ലഭിക്കുന്നു, അതൊക്കെ വളരെ പ്രധാനപ്പെട്ട. ഒപ്പം തന്നെ ഒരു സ്ത്രീ ഇതെല്ലാം കൊണ്ട് പ്രത്യേകത, ഒരു സ്ത്രീ അവാർഡ് നേടുന്നു. അവരേറ്റവും പ്രാന്തവൽകൃതമായ വിഷയം, ഒരു ദളിതരും പിന്നോക്കക്കാരും സമൂഹത്തിൽ നിന്ന് ഏറ്റവും അടിച്ച മാറ്റപ്പെടുകയൊക്കെ ചെയ്ത മനുഷ്യർ ചെയ്യുന്ന ഏറ്റവും താഴെത്തട്ടിലുള്ള ജോലി ചെയ്യുന്ന മനുഷ്യരുടെ കുറിച്ചുള്ള പ്രമേയവും ആ ഒരു സിനിമയും മനസ്സിലാക്കപ്പെടുന്നു. അതുകൊണ്ട് തന്നെ മലയാളത്തിൽ ഏറ്റവും പ്രാന്തവൽകൃതമായ മലയാള സിനിമയുടെ മേക്കിംഗ് ആയാലും പ്രമേയമായാലും ഒക്കെ ആയാലും ഏറ്റവും അടിത്തട്ടിലുള്ള സിനിമയുമായും ഏറ്റവും താഴെത്തട്ടിലുള്ള മനുഷ്യരെയും അവരുടെ സിനിമയെയും അത് കൈകാര്യം ചെയ്യുന്ന ആളുകളെയൊക്കെ മനസ്സിലാക്കി എന്ന തരത്തിലേക്ക് ഈ ഒരു അവാർഡ്, ഒരുപക്ഷെ ഈ ഒരു ഇടതുപക്ഷ സർക്കാർ ഭരിക്കുമ്പോൾ മികച്ച നടിക്കുള്ള അവാർഡ് കരസ്ഥമാക്കിയ രജിഷ മാധ്യമങ്ങളെ കാണുകയാണ് തത്സമയം. ഞാൻ സത്യം പറഞ്ഞാൽ എനിക്കിതങ്ങട് എന്താ പറയുക, രജിസ്റ്റർ ആയിട്ടില്ല, ശരിക്കും വിശ്വാസം വന്നിട്ടില്ല ഇതുവരെ. ഒരു എന്താ പറയുക, സത്യം പറഞ്ഞാൽ ഞാൻ ഇന്ന് രാവിലെ വരെ എനിക്ക് അറിയ പോലും ഇല്ലായിരുന്നു ഞാൻ നോമിനേറ്റഡ് ആണെന്ന്. ഇന്ന് രാവിലെയാണ് എന്നെ ഓരോരുത്തർ വിളിച്ച് പറയുന്നത്. പക്ഷേ സൂചന ഉണ്ട്, ഞാൻ പറഞ്ഞു ചേട്ടാ എനിക്ക് അറിയില്ല അപ്ലൈ ചെയ്തിട്ടുണ്ടോ എന്നുപോലും അറിയില്ല. പിന്നെ ഇപ്പം ഇത് അനൗൺസ് ചെയ്തപ്പോഴാണ് ആക്ച്വലി അത് വിശ്വാസമായത്. എന്താ പറയുക, ഒരുപാട് സന്തോഷം, തീരെ പ്രതീക്ഷിക്കാതെ വന്നൊരു അവാർഡാണ്. അതും എന്താ പറയുക, കേരളത്തിലെ ഏറ്റവും എന്താ പറയുക ഏറ്റവും വലിയ അവാർഡാണ് സ്റ്റേറ്റ് അവാർഡ്. അത് ആദ്യത്തെ സിനിമയ്ക്ക് ലഭിക്കുന്ന സ്വപ്നത്തെ പോലും വിചാരിച്ചിട്ടില്ല. ഇതിന് എൻറ്റയർ ക്രെഡിറ്റ് പോകുന്നത് അനുരാഗരിക്കും വെള്ളം എന്ന സിനിമയുടെ ഫുൾ ടീമിനാണ്, അതിൻ്റെ ഡിറക്ടർക്ക് ആദ്യം തന്നെ. കാരണം ഈ ഒരു റോൾ എന്നെ വിശ്വസിപ്പിച്ച് ഏൽപ്പിച്ചത് അദ്ദേഹമാണ്. പിന്നെ ഇങ്ങനെ ഒരു വളരെ പുതിയ ആൾക്കാരുടെ ഒരു സിനിമയായിരുന്നു അനുരാഗരിക്കും വെള്ളം. അത് പ്രൊഡ്യൂസ് ചെയ്യാൻ ഓഗസ്റ്റ് സിനിമാസ്, അതായത് രാജുവേട്ടൻ്റെ, പൃഥ്വിരാജിൻ്റെ അണ്ടറിലുള്ള ഓഗസ്റ്റ് സിനിമാസ് കാണിച്ചു ഒരു ധൈര്യം ഉണ്ടല്ലോ. അതായത് പുതിയ പുതിയ ആൾക്കാരുടെ സിനിമകൾ പ്രൊഡ്യൂസ് ചെയ്യാൻ ഇന്നത്തെ പ്രൊഡ്യൂസേഴ്സ് കാണിക്കുന്ന ഒരു ധൈര്യം, അതും എന്താ പറയുക കമൻഡബിൾ ആണ്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ എൻറ്റയർ കാസ്റ്റ്, എൻ്റെ കൂടെ അഭിനയിച്ച എല്ലാവരോടും, പിന്നെ പ്രൊഡക്ഷൻ ബോയ് മുതൽ ഡയറക്ടർ വരെയുള്ള ഫുൾ ടീമിനോടുമാണ് നന്ദി. പിന്നെ പേരൻസിനോട് ഓഫ്കോഴ്സ്, ഒരു അഭിനേത്രി ആവുക എന്നുള്ള എൻ്റെ മോഹത്തെ എന്നെ സപ്പോർട്ട് ചെയ്ത്. ഇപ്പോൾ ഇന്നത്തെ കാലം നിങ്ങൾക്ക് അറിയാം പെൺകുട്ടികൾ ഫേസ് ചെയ്യുന്ന ഒരുപാട് പ്രോബ്ലംസ് ഉണ്ട്. നമുക്ക് നമ്മുടെ കരിയർ ചോയ്സ് പോലും എന്താ പറയുക ഫോളോ ചെയ്യാൻ പറ്റാത്തൊരു സിറ്റുവേഷനാണ്. അപ്പോൾ ഇത്രയും സപ്പോർട്ടീവ് ആയിട്ടുള്ളൊരു പേരൻസ് എൻ്റെ കൂടെ ഉണ്ട് എന്ന് പറയുന്നത് തന്നെ വലിയൊരു അനുഗ്രഹമാണ്. താങ്ക് യു ടു ദ ജൂറി, ഓരോരോ ജൂറി മെമ്പറിനോട് ഒരുപാട് നന്ദിയുണ്ട്. പിന്നെ എൻ്റെ കൂടെ എന്താ പറയുക അവസാന റൗണ്ട് വരെ വന്ന എല്ലാ ആർട്ടിസ്റ്റുകൾക്കും എല്ലാം അടിപൊളി പെർഫോമൻസസ് ആയിരുന്നു. സോ ടു ബി ഹിയർ, ഇന്നിപ്പോൾ ഇവിടെ നിൽക്കാൻ സാധിച്ചതിൽ ജഗദീശ്വരനോട് നന്ദി പറയണം. താങ്ക് യു. ഞാൻ ആക്ച്വലി ഒരു 3-4 തവണ ആലോചിച്ച് കമ്മിറ്റ് ചെയ്തൊരു സിനിമയാണ് അനുരാഗരിക്കൻ വെള്ളം. ആൻഡ് റീസൺ വേഴ്സ് എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് തന്നെയായിരുന്നു. പക്ഷേ അത് ഡയറക്ടറിൻ്റെയും സ്ക്രിപ്റ്റ് റൈറ്ററിൻ്റെയും നവീൻ ചേട്ടൻ്റെയും റഹ്മാൻ്റെയും കോൺഫിഡൻസ് ആയിരുന്നു എനിക്ക് ഓക്കെ ശരി എന്നെ കൊണ്ട് ചിലപ്പം പറ്റുമോ എന്ന് എനിക്ക് തോന്നിയത്. കാരണം ഓരോരോ സീനിന് മുമ്പ് വന്നിട്ട് എൻ്റെ അടുത്ത് കുറച്ചൊന്ന് എക്സ്പ്ലെയിൻ ചെയ്തങ്ങ് പോവും. പിന്നെ അവർക്ക് വേണ്ടതും ബിഹേവിയർ ആയിരുന്നു, അവർക്ക് അങ്ങനെ അഭിനയിച്ച് തിയേറ്റ്രിക്സ് അങ്ങനെ ഒരു സാധനം വേണ്ടായിരുന്നു. രജിഷ നീ എങ്ങനെയാ അതുപോലെ ഈ പറയണ പോലെ അങ്ങ് ചെയ്താൽ മതി എന്ന് പറഞ്ഞു, അങ്ങ് ചെയ്തു. ഇവിടെ എത്തി എന്താ പറയുക ഒട്ടും പ്രതീക്ഷിച്ചിട്ടില്ല. പക്ഷേ എനിക്ക് തോന്നുന്നു ഇന്നത്തെ ഒരു ആക്ടിങ് മെത്തേഡ് കുറേ മാറിയതാണ്, നമ്മളിപ്പം ബിഹേവിയറിലോട്ട് വന്നതാണ്. ആൻഡ് അത് പിന്നെ കോ സ്റ്റാർസിൻ്റെ ഒരു അഭിനയം കൂടെ ഉണ്ട്, നമുക്ക് അവരുടെ ഒരു റിയാക്ഷനിലാണല്ലോ നമ്മൾ റിയാക്ഷൻ വരുന്നത്. സോ ഞാൻ അതാ പറഞ്ഞ ഒരു ടീം വർക്കാണ് ഇപ്പം.
ബെസ്റ്റ് ആക്ട്രസ് കാറ്റഗറിയിലാണെങ്കിൽ പോലും ഇതിൻ്റെ ക്രെഡിറ്റ് പോകുന്നത് ഓരോരോ ആൾക്കുമാണ്. ക്യാമറമാൻ എവ്രി വൺ ഈസ് ഈക്വലി ക്രെഡിബിൾ ഫോർ ദിസ് അവാർഡ്. ആൻഡ് എന്താ പറയുക, അവരുടെ ഒരു ഗൈഡൻസ്, ആ ഗൈഡൻസ് അങ്ങ് ഫോളോ ചെയ്തു എന്നേ ഉള്ളൂ. സത്യം പറയട്ടെ, സിനിമ റിലീസാവുന്ന അന്ന് രാവിലെ എനിക്ക് ഒറ്റ ടെൻഷനേ ഉള്ളായിരുന്നു, ദൈവമേ ആരും കൂവരില്ലേ എന്ന് മാത്രം. കാരണം വളരെയധികം അൺകൺവെൻഷനലായുള്ള ഒരു ആക്ട്രസ് ആണ്, അതായത് റോളാണ് എലി എന്നുള്ള റോള്. കാരണം പുള്ളിക്കാരി ഭയങ്കര നെഗറ്റിവിറ്റിയുള്ള അങ്ങനെയുള്ള ഒരു ക്യാരക്ടറാണ്. അതിനെ ആൾക്കാർ എങ്ങനെ ആക്സെപ്റ്റ് ചെയ്യും, കള്ളു കുടിച്ച് കരയുന്നതും വയറുവേദന എന്ന് പറയുന്നത് ഇതൊക്കെ എങ്ങനെ ആൾക്കാർ അത് ആക്സെപ്റ്റ് ചെയ്യുന്ന എനിക്ക് ഭയങ്കര ഡൗട്ട് ഉണ്ടായിരുന്നു. പക്ഷെ എന്തോ ആരും കൂവിയില്ല, ചിലവർ ചിരിച്ചു, ചിലവർ കൈയടിച്ചു, പ്രോത്സാഹിപ്പിച്ചു, എലി ആൾക്കാർ സ്വീകരിച്ചു. അതിൻ്റെ ഏറ്റവും വലിയ ഇത് തെളിവ് എന്ന് പറയുന്നത് ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ കാണുന്ന ഒരുപാട് പെൺകുട്ടികളുടെ ഒരു റിഫ്ലക്ഷൻ ആണ് എലി എന്ന് പറയുന്ന ഒരു കഥാപാത്രം. നമ്മൾ സാധാരണ സിനിമയിൽ കാണുന്ന വെൽ എന്താ പറയുക, എല്ലാം നല്ലോണം ചെയ്യുന്ന ശാലീന കുലീനമായ ഒരു കഥാപാത്രം അല്ലായിരുന്നു, അതിൽ നിന്ന് ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു സംഭവം. അതിൻ്റെ ക്രെഡിറ്റ് പോകാർക്ക്, ഒബ്വിയസ്ലി ആ കഥാപാത്രത്തിന് ജന്മം നൽകിയ അതിൻ്റെ സ്ക്രിപ്റ്റ് റൈറ്റർക്കാണ് നവീൻ ചേട്ടനാണ്. അയ്യോ സ്വപ്നത്തെ പോലെ, അതായത് ഇന്ന് രാവിലെ വരെ എനിക്ക് അറിയ പോലുമില്ല ഇങ്ങനെ ഒരു സംഭവം വരാൻ പോകുന്നുണ്ട്. ഓക്കെ, ഇന്ന് ആ സ്റ്റേറ്റ് അവാർഡ് എനിക്ക് ഇത്ര, ദൈവമേ വിനായകൻ ചേട്ടനെ ബെസ്റ്റ് ആക്ടർ കിട്ടണേ, ഈ ഒരു ആഗ്രഹം മാത്രമേ ഉള്ളായിരുന്നു. ഇന്ന് രാവിലെയാണ് എന്നെ ഒരു ചാനലിൽ നിന്ന് വിളിച്ചിട്ട് പറഞ്ഞു, രജിഷ ഇങ്ങനെ കിട്ടുന്നൊരു സൂചന ഉണ്ട്, ഞാൻ മനസ്സിലായിട്ട് അതിനെ അപ്ലൈ ചെയ്തോ ആര്? അപ്പം എനിക്കറിയില്ല അവർ പ്രൊഡ്യൂസേഴ്സ് അപ്ലൈ ചെയ്തൊന്നും ഞാൻ അറിഞ്ഞിട്ട് പോലും ഇല്ല. അപ്പം ലാസ്റ്റ് അവസാന ലിസ്റ്റിൽ പേരുണ്ടെന്ന് പോലും എനിക്കറിയില്ലായിരുന്നു. ഇന്നാണ് ഒക്കെ അറിഞ്ഞത്, എല്ലാം സംഭവിച്ചത് ഇന്നാണ്, ഒരു ഐഡിയ ഇല്ലായിരുന്നു. ഇല്ല, ഒരു ആരും വിളിച്ചിട്ടില്ല, ഞാൻ ആരും വിളിച്ച് സൂചന എനിക്ക് കിട്ടിയെന്ന് ഞാൻ ആരും വിളിച്ച് പറയാനും പറ്റില്ല. ഞാൻ പറഞ്ഞു ശശി അവൻ എനിക്ക് വയ്യ കിട്ടിയില്ലെങ്കിൽ ഒബ്വിയസ്ലി മാറും പോകുമല്ലോ. അപ്പം ഞാൻ പിന്നെ ആരോടും പറഞ്ഞിട്ടില്ല, ഡിസ്കസ് ചെയ്തിട്ടില്ല. ഇന്നാണ് ഇപ്പം ഞാൻ ആക്ച്വലി ഈ അവസാന നിമിഷം, അവസാന 2-3 മണിക്കൂറാണ് നമ്മൾ ജീവിതം മാറ്റിമറിച്ചു എന്നൊക്കെ പറയുന്ന ഒരു എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നു. പ്രേക്ഷകരോട് എന്താണ്, പ്രേക്ഷകരോട് പറയാനുള്ള നന്ദി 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 മാത്രമാണ്. കാരണം എലിയെ പോലെയുള്ള ഒരു കഥാപാത്രത്തെ നിങ്ങൾ സ്വീകരിച്ചു എന്നുള്ളതാണ് എനിക്ക് തരുന്ന ഏറ്റവും വലിയൊരു എന്താ പറയുക പ്രചോദനം. കാരണം ഒരു ആദ്യത്തെ സിനിമയാണ്, ആദ്യമായിട്ടാണ് ക്യാമറ ഫേസ് ചെയ്ത് അഭിനയിച്ച്, എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുമോ അല്ലെങ്കിൽ ഇനി സിനിമകൾ എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുമോ എന്ന് ഞാൻ ഡൗട്ട് അടിച്ചു നിന്ന സമയത്താണ് എലിയെ നിങ്ങൾ സ്വീകരിച്ചത്. അപ്പം ഒരു അഭിനേത്രിക്ക് കിട്ടുന്ന ഏറ്റവും വലിയ പ്രചോദനം എന്ന് പറയുന്നത് ഓഡിയൻസിൻ്റെ അടുത്ത് നിന്ന് കിട്ടുന്ന ഒരു അപ്രൂവലാണ്. അപ്പം ശരിക്കും പറഞ്ഞാൽ ഈ ഒരു അവാർഡ് കിട്ടിയപ്പം സന്തോഷത്തെക്കാളും എല്ലാത്തിനേക്കാളും എനിക്കുള്ളത് ചെറിയൊരു പേടിയാണ്. കാരണം ഇനി ഞാൻ ചെയ്യാൻ പോകുന്ന കാര്യങ്ങൾ, ഇനി ഞാൻ ചെയ്യാൻ പോകുന്ന കഥാപാത്രങ്ങൾ, അത് ഇതും കൂടെ മനസ്സിൽ വെച്ചിട്ടായിരിക്കും ആൾക്കാർ വിലയിരുത്താൻ പോകുക എന്നാലും ശരിക്കും നല്ല പേടിയുണ്ട്. പക്ഷേ ഐ ആസ് ഐ സെഡ്, ആ ചെറിയ പേടി ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് കംപ്ലീറ്റ്ലി നമ്മുടെ 100% കൊടുക്കാൻ പറ്റൂ. അപ്പം എല്ലാവരോടും ഒരുപാട് നന്ദി. ഐ പ്രോമിസ്, ഞാൻ പ്രോമിസ് ചെയ്യുന്നു, അതായത് എന്നെ കൊണ്ട് പറ്റുന്നതിൻ്റെ എൻ്റെ കഴിവിൻ്റെ പരമാവധി ഇനി വരുന്ന എല്ലാ കഥാപാത്രങ്ങൾക്കും കൊടുക്കും. ഇനി വരുന്ന ഇതേ 30 March എൻ്റെ അടുത്ത സിനിമ റിലീസാവാണ്, ജോർജ് ഏട്ടൻസ് പൂരം. അത് നിങ്ങൾക്ക് ഇഷ്ടമാവുമെന്ന് പ്രതീക്ഷിക്കുന്നു, തിയേറ്ററിൽ പോയിട്ട് കാണുക. എല്ലാവരോടും ഒറ്റ കാര്യമേ പറയാനുള്ളൂ, സിനിമ എന്ന് പറയുന്ന ഒരുപാട് പേരുടെ ഹാർഡ് വർക്കാണ്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമില്ല, കണ്ടില്ല, കുഴപ്പമില്ല, ദൈവം ഇത് ഡൗൺലോഡ് ചെയ്തും പൈറസീനെ പ്രൊമോട്ട് ചെയ്യരുത്, തിയേറ്ററിൽ പോയിട്ട് കാണുക, അത്രേ ഉള്ളൂ. കണ്ടില്ലെങ്കിലും കുഴപ്പമില്ല, പക്ഷേ കാണുകയാണ്, തിയേറ്ററിൽ പോയിട്ട് കാണുക. അനുരാഗ കരിക്കിന് വെള്ളം എന്ന ചിത്രത്തിലൂടെ മികച്ച നടിക്കുള്ള പുരസ്കാരം നേടിയ വിജിഷ വിജയന്റെ പ്രതികരണമാണ് കണ്ടത്. കരുത്തുള്ള നായിക കഥാപാത്രങ്ങളെ അവതരിപ്പിക്കാൻ ശേഷിയുള്ള പിൻതലമുറ ഉണ്ട് എന്ന് തന്നെയാണ് രജിഷയുടെ അവാർഡിൽ നിന്ന് മനസ്സിലാക്കുന്നത്. ബിജു എങ്ങനെ കാണാം? ഒരുപക്ഷെ രണ്ട് പ്രധാനപ്പെട്ട നടിമാർ അവാർഡിന് ഉണ്ടായിരുന്നു, പരിഗണിക്കപ്പെട്ടു എന്നാണ് മനസ്സിലാക്കുന്നത്. ഇപ്പോൾ കാടുപോക്കുന്ന നേരത്ത് റിമ അപാരമായ അഭിനയ ശേഷി, അഭിനയം, പ്രകടനം തന്നെയായിരുന്നു. ഒപ്പം തന്നെ ആണ് പിന്നെയും, അടൂരിൻ്റെ പിന്നെയും എന്ന ചിത്രത്തിൽ കാവ്യ മാത്രം. അപ്പോൾ ഇവർ രണ്ടുപേരും ഒരു വലിയ മലയാളത്തിൽ ഒരുപാട് കുറേ പാരമ്പര്യമുള്ള നല്ല ആ ചിത്രത്തിനെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട അഭിനേതാക്കളായിരുന്നു എന്ന് മനസ്സിലാക്കപ്പെട്ട തിരിച്ചറിഞ്ഞൊക്കെയാണ്. പാടുപോക്കുന്ന നേരം ഗോവയിലൊക്കെ നന്നായി കയ്യടി നേടിയ ഒരു ചിത്രമാണ്. അവരുടെ അഭിനയത്തെക്കുറിച്ച് വല്ലാതെ അത് നന്നായി പ്രശംസിക്കപ്പെടുകയൊക്കെ ചിത്രമാണ്. അതിന് ഒപ്പമാണ്, അതിനിടയിലാണ് ഇങ്ങനെ ഒരു അനുരാഗ കരിക്കുൻ വെള്ളത്തിലെ രജിഷയെ പോലുള്ള ഒരു നടിയും മികച്ച അഭിനേതാവിനെ സംസ്ഥാന ചലച്ചിത്ര അവാർഡുകൾ പ്രഖ്യാപിച്ചിരിക്കുന്നു. മികച്ച നടനായി വിനായകൻ, മികച്ച നടിയായി അനുരാഗ കരിക്കിൻ വെള്ളത്തിലെ നായിക രജിഷ തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നു. വിധു വിൻസെന്റ് മാൻഹോളിലൂടെ മികച്ച സംവിധായികയുമായി മാറിയിരിക്കുന്നു.